Hello guys, assalamu alaikum. Welcome to my YouTube channel. First of all, thank you so much for your all love and support. I expect you to get a lot of support. Thank you so much. Now, we will go to the world's tallest water fountain, King Fahad Water Fountain. Now, we will be able to communicate with you. Evening time ആണ് പോണ്ട് നമുക്ക് കണ്ട മനസ്സിലാവും സൺസെറ്റ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട് സൺസെറ്റ് കാണാനാണ് ഇവിടെ കൂടുതൽ ആളുകളും വരുന്നത് അപ്പോൾ നമ്മൾ ഇപ്പോ ഓൾമോസ്റ്റ് അവിടെ എത്താനായി ഇവിടെ കൂടുതൽ ആളുകളും പ്രിഫർ ചെയ്യാ ഫാമിലിന്റെ കൂടെ പുറത്തു പോകാൻ ഒരു ഈവനിംഗ് ടൈം ആയിരിക്കും ട്ടോ കാരണം ഇവിടത്തെ ക്ലൈമറ്റ് ഒക്കെ അതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ക്ലൈമറ്റ് ആണ് അപ്പോൾ കൂടുതൽ ഡേ ടൈമിൽ പോകുന്നതിനേക്കാട്ടിലും എല്ലാ ഫാമിലി പോകുന്നത് ഈവനിംഗ് നൈറ്റ് ആ ഒരു ടൈമിലായിരിക്കും അപ്പോൾ നമ്മൾ ക്രോസ് ചെയ്യാൻ പോവാണ് ഇത് ക്രോസിംഗ് ടൈം ആണ് ട്ടോ ഇപ്പോ അതുകൊണ്ട് നമ്മൾ നല്ല ഹറി പറിയിൽ പോവാണ് എനിക്ക് കൂടുതൽ വീഡിയോ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല അപ്പോൾ നമ്മൾ ഇത് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് ഡയറക്റ്റ് അതിന്റെ എൻട്രൻസിലേക്കാണ് വന്നതിന് ഒരു പ്രത്യേക തരം ആംബിയൻസ് ആണ് കാരണം സൺസെറ്റ് ആവാൻ ആയതാരണം തന്നെ മൊത്തത്തിൽ ഒരു യെല്ലോ ഷെയ്ഡ് ആയിരുന്നു ഉണ്ടായിരുന്നത് അതേപോലെ തന്നെ ആ കാറ്റും പിന്നെ ഇവർ കൊണ്ടുവരുന്ന നല്ല ടീ കോഫീൻ്റെ ഒക്കെ ആ ഒരു സ്മെല്ലും ഇവരുടെ പെർഫ്യൂംസിൻ്റെ ഒരു സ്മെല്ലും ഒക്കെ കൂടി കൂടിയിട്ട് ഒരു പ്രത്യേക തരം ആംബിയൻസ് ആണ് ഇവിടെ ഉണ്ടാവുന്നത് ഈ ജിദ്ദയിൽ എൻ്റെ വൺ ഓഫ് ദ ഫേവറേറ്റ് പ്ലേസ് ഏതാന്ന് ചോദിച്ചാൽ ഡെഫിനറ്റ് ആയിട്ടും ഇതാണ് എൻ്റെ വൺ ഓഫ് ദ ഫേവറേറ്റ് പ്ലേസ് ഇൻ ജിദ്ദ ഇനിയിപ്പോൾ നാട്ടിലാണെങ്കിലും എനിക്ക് കൂടുതൽ പോകാൻ ഇഷ്ടം എന്ന് പറയുന്നത് ഇതേപോലെ ബീച്ച് സൈഡ് അതേപോലെ സൺറൈസ് കാണുക സൺസെറ്റ് കാണുക അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അപ്പോൾ ഇതാണ് ആ വ്യൂ കണ്ടോ കാണുമ്പോൾ തന്നെ എത്ര റിലാക്സിങ് ആണ് നല്ല തണുത്ത കാറ്റും ആക്ച്വലി തണുത്ത കാറ്റില്ല ഒരു ഒരു വാം ആയിട്ടുള്ള ഒരു കാറ്റാണ് വരുന്നത് ഞാനിപ്പോൾ ആമിക്കുട്ടിക്ക് മറ്റേ അവിടെ ഫിഷസൊക്കെ ജമ്പ് ചെയ്യുന്നുണ്ടാവും മോട്ടറിൻ്റെ മുകളിൽ കൂടി അപ്പോൾ അത് കാണിച്ചു കൊടുക്കായിരുന്നു അവർക്ക് നല്ല ഇഷ്ടമാണ് അത് കാണുന്നത് അപ്പോൾ ഇങ്ങനെ നമ്മൾ പോകുമ്പം ഇവിടെ കുറച്ച് ആൾക്കാർ ഫിഷിങ് ചെയ്യുന്നുണ്ട് കുറച്ച് അങ്ങോട്ട് മുമ്പേക്ക് പോകുമ്പം കുറേ ആളുകൾ നിരനിരേ ഇരുന്നിട്ട് ഫിഷിങ് ചെയ്യാറുണ്ട് കേട്ടോ അപ്പോൾ ഇത് നമ്മൾ നേരത്തെ നിന്ന സ്ഥലത്തിൻ്റെ തൊട്ട് ബാക്കിലുള്ള സ്ഥലമാണ് അപ്പോൾ ഇവിടെ എല്ലാവരും എന്തെങ്കിലുമൊക്കെ ഷീറ്റൊക്കെ വെച്ചിട്ട് അവർ എന്തെങ്കിലും കഴിക്കും അവിടെ റിലാക്സ് ആയിട്ടിരിക്കും പിന്നെ പൊതുവേ ഇവർ കുറച്ച് പ്രൈവസി ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ അത്ര കംഫർട്ടബിൾ ആയിരുന്നില്ല അവർക്കതൊരു ഡിസ്കംഫർട്ടബിൾ ആവുമെന്ന് വെച്ചിട്ട് ഞാനത് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിട്ടില്ല അപ്പോൾ നമുക്ക് സൺസെറ്റ് ആയി അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് കോസ്മിക് എനർജി ഒക്കെ നമ്മുടെ ബോഡിയിലേക്ക് ഇങ്ങനെ ഇറങ്ങുന്ന പോലെ ഒക്കെ എനിക്ക് പേഴ്സണലി അങ്ങനെ ഫീൽ ചെയ്യുന്നു അപ്പോൾ ഇതാണ് നമ്മുടെ കറക്റ്റ് ഡെസ്റ്റിനേഷനും അതേപോലെ തന്നെ നമ്മുടെ തമ്മിലും ഒക്കെ ഇതായിരുന്നു വേൾഡിലെ തന്നെ ഏറ്റവും ടോളസ്റ്റ് വാട്ടർ ഫൗണ്ടെയിൻ അപ്പോൾ ഇത് കിങ് ഫഹദ് വാട്ടർ ഫൗണ്ടെയിൻ എന്ന് മാത്രമല്ല ജിദ്ദ വാട്ടർ ഫൗണ്ടെയിൻ എന്നും അറിയപ്പെടുന്നുണ്ട് അതുപോലെ ഇത് കൺസ്ട്രക്ട് ചെയ്തത് 1980 to 1983 ആണ് അതിന് ലോഞ്ച് ചെയ്ത ഇയർ എന്ന് പറയുമ്പോൾ 1985 ആണ് ഞാൻ വിചാരിച്ചത് ഇതൊക്കെ ലേറ്റസ്റ്റ് ആയിട്ട് ഇവിടെ അപ്ഡേഷനിൽ വന്നതാണ് ഈ സാധനം നോക്കിയാണ് കേട്ടോ ഇത്ര കാലമായിട്ട് പക്ഷേ ഇതിന് 35 years ഉണ്ടെന്ന് ഞാൻ സത്യം പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് ഇപ്പം ഞാൻ നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആൻഡ് ഇതിൻ്റെ ഡയമെൻഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ 312 meters അതുപോലെ ഇതിൻ്റെ സ്പീഡ് 375 km/h ആണ് ഇത് കുറച്ച് വിട്ടുന്നുള്ള വ്യൂ ആണ് ഇവിടെ പിന്നെ നമുക്ക്
കോഫീൻ്റെയും ടീൻ്റെയും ആൻഡ് ഐസ്ക്രീമിൻ്റെ ഒക്കെ കുട്ടി കുട്ടി ഷോപ്പുകൾ കാണാം. അതേപോലെ തന്നെ കുട്ടികളെ അട്രാക്റ്റ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന പോലത്തെ കുറച്ച് കുറച്ച് ടോയ്സുകളും ഉള്ള ഷോപ്പുകളൊക്കെയാണ് ഈ ഏരിയയിലുള്ളത്. അപ്പോൾ ആമി കുറച്ച് ടയേർഡായപ്പോൾ നമ്മൾ അവർക്ക് എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കാൻ കൊടുത്തിട്ട് കളിപ്പിക്കാൻ വിടാമെന്ന് വെച്ചിട്ട് നമ്മൾ ഫുഡ് കഴിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പോൾ ആമി സോ എക്സൈറ്റഡ്, ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ പാർക്കിൽ വന്ന് കളിക്കാൻ. കുറേ കുട്ടികളുണ്ടാവുമല്ലോ റൂമിൽ വെറുതെ ഇരുന്ന് ഇരുന്ന് അവർക്ക് ഏറ്റവും റിലാക്സ് ആവണത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പ്ലേസാണ്. അപ്പോൾ നൈറ്റ് ഒരു 9 o'clock ആകുമ്പോഴത്തേനും നമ്മൾ റൂമിൽ തിരിച്ച് പോവാണ്. ആമിയൊക്കെ അത്യാവശ്യം നല്ലോണം തന്നെ ടയേർഡായിട്ടുണ്ടായിരുന്നു, പക്ഷെ അവൾ നല്ലോണം എൻജോയ് ചെയ്തു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, അപ്പോൾ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴേ അതിൻ്റെ അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. താങ്ക്സ് ഫോർ വാച്ചിങ്.